ഹൈവേയിലൊക്കെ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഹൈവേ മാനേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി ആരും തന്നെ അത് ആവർത്തിക്കാതിരിക്കുക. മാക്സിമം ഇത്തരത്തിലുള്ള കണ്ടന്റ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മൾ ഹൈവേയിൽ നമ്മൾ പ്രോപ്പറായിട്ട് വെഹിക്കിൾ ഓടിച്ച് ആർക്കും അപകടം വരുത്താത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡ്രൈവിങ്ങിൽ ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. അതായത് ഫാസ്റ്റ് മൂവിങ് ട്രാക്കിൽ കയറിയിട്ടാണ് ഇദ്ദേഹം വളരെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി ഓവർടേക്ക് ചെയ്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ കറക്റ്റായിട്ട് ട്രാക്കിലേക്ക് തിരിച്ചു വരണം. ഇത് ചെയ്യാതെ അദ്ദേഹം റൈറ്റ് സൈഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ബാക്കിൽ നമുക്കിപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ ഒന്നും തന്നെ സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് സ്ലോ മൂവിങ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് കൂടെ വേണം നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകാൻ. ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആരും ഇത് ആവർത്തിക്കരുത്. ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അതായത് നമ്മൾ എപ്പോഴും ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ഫാസ്റ്റ് മൂവിങ് ട്രാക്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലത്തെ ട്രാക്കിലേക്ക് തന്നെ നമ്മൾ വരണം. ഓക്കെ.